ഹായ് ഫ്രണ്ട്സ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പാഷനായി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അത് പ്രൊഫഷണലായി കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എങ്ങനെ നമുക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് ഒരു ഇൻകം കണ്ടെത്താം. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ പല രീതിയിൽ നമുക്ക് ഇൻകം കണ്ടെത്താൻ സാധിക്കും. അതിലാദ്യമായി നമ്മുടെ ചിത്രങ്ങൾ വിൽക്കുക എന്നത് തന്നെയാണ്. എവിടെ വിൽക്കണം എന്ന് ചോദിച്ചാൽ ഇന്ന് ഒരുപാട് ഓൺലൈൻ സൈറ്റുകൾ ലഭ്യമാണ് നമുക്ക്. ഫോർ എക്സാമ്പിൾ ഷട്ടർസ്റ്റോക്ക്, അഡോബി, ആലമി തുടങ്ങിയ സൈറ്റുകളിൽ നമ്മളുടെ ചിത്രങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ആ സൈറ്റുകൾ വഴി നമ്മുടെ ചിത്രങ്ങൾ വിൽക്കുമ്പോൾ നമുക്കതിൽ നിന്നൊരു കമ്മീഷൻ ലഭ്യമാണ്. ഇത്തരത്തിൽ നമുക്ക് മാസം ഒരു നല്ലൊരു എമൗണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിരന്തരമായി നിങ്ങളുടെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ ക്വാളിറ്റി ഉള്ളതാകും. അത്തരത്തിലുള്ള സൈറ്റുകളുടെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ട്, ഏതൊക്കെ സൈറ്റുകളാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ സൈറ്റുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി, നമ്മൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയെ പറ്റി ക്ലാസ്സുകൾ എടുക്കുക, സെമിനാറുകൾ എടുക്കുക, ബുക്സ് എഴുതുക, ഡോക്യുമെൻ്ററി ചെയ്യുക തുടങ്ങിയ രീതിയിൽ നമുക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, വനദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു സ്കൂളിൽ ഒരു ചെറിയ സെമിനാർ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിത്രങ്ങൾ കൊണ്ട് നമ്മളൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുക, ഒരു ബുക്സ് എഴുതുക, നമ്മുടെ അനുഭവങ്ങളെപ്പറ്റി ബുക്സ് എഴുതുക തുടങ്ങിയ രീതിയിൽ നമുക്ക് ഒരു ഇൻകം കണ്ടെത്താൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഒരു ഗൈഡായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണ്. അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ഫോർ എക്സാമ്പിൾ, ഇന്ന് എല്ലാവരും തിരക്ക് നിറഞ്ഞ ജീവിതമാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻ. ഒരാൾക്ക് കബനിയിൽ പോയിട്ട് ചിത്രമെടുക്കണം. അപ്പോൾ അയാൾക്ക് ആ സ്ഥലത്തിനെ പറ്റി അറിയില്ല, എപ്പോൾ പോകണം, എങ്ങനെ പോകണം എന്നൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളൊരു വാക്ക് കണ്ടക്ട് ചെയ്യുകയായി. അപ്പോൾ 10 പേരടങ്ങുന്ന ഒരു ടീമിനെ നിങ്ങൾ സംഘടിപ്പിക്കുന്നു. ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മളൊരു 1000 അല്ലെങ്കിൽ 10,000 രൂപ വാങ്ങിക്കുന്നു. ഈ 10,000 രൂപയിൽ പുള്ളി നമ്മുടെ കയ്യിൽ 10,000 രൂപ തരുമ്പോഴത്തേക്ക് പുള്ളി ഒന്നും അറിയേണ്ട കാര്യമില്ല. നമ്മൾ പുള്ളീനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നു, കബനിയിലെത്തിക്കുന്നു, അവിടെ സ്റ്റേ, ഫുഡ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നു. അപ്പം പുള്ളി ഒന്നും അറിയുന്നില്ല, ട്രക്കിങ്ങിന് പോകുന്നു, ഫോട്ടോസ് എടുക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പം ഈ ഒരു സർവീസിന് നമ്മൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഫോർ എക്സാമ്പിൾ ഒരു 10,000 രൂപ നമ്മൾ ഈടാക്കുന്നു. അപ്പം ആക്ച്വൽ കോസ്റ്റ് വരുന്നത് മേ ബി ഒരു 8,000 ആയിരിക്കാം. അപ്പം അങ്ങനെ നമുക്ക് ഒരു ഇൻകം അവിടെ നിന്ന് കണ്ടെത്താൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരുപാട് കമ്പനികൾ ഇന്ന് അവൈലബിൾ ആണ്. ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇങ്ങനെയുള്ള കമ്പനികളിൽ കൂടെയായിരിക്കും ഒരു 90% ആൾക്കാരും പോകുന്നത്. കാര്യം നമുക്കറിയില്ല അവിടെ പോയിട്ട് ആരെ കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, മറ്റൊരു ഭാഷയാണ്. അപ്പോൾ ഇത്തരം ഓപ്പർച്യൂണിറ്റീസുകൾ യൂസ് ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നിന്നൊരു ഇൻകം കണ്ടെത്താൻ സാധിക്കും. നാലാമതായി, നമ്മളൊരു കമ്പനിക്ക് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുക. ഫോർ എക്സാമ്പിൾ, യൂറോപ്പിലുള്ളൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ വരയാടുകളെ പറ്റി ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അവരെ പറ്റി, വരയാടിനെ പറ്റി ഒരു ഡോക്യുമെൻ്ററി ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പിക്ചറുകൾ നൽകുക. ഈ രീതിയിൽ നമുക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നിന്നൊരു ഇൻകം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി എങ്ങനെ കിട്ടും എന്നിപ്പം നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും. തീർച്ചയായും ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് എത്താനായിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ക്വാളിറ്റിയുള്ള ഇമേജുകൾ മാത്രം എപ്പോഴും അപ്ലോഡ് ചെയ്യുക. 1000 പിക്ചറിൻ്റെ ഇടയിൽ 50 ക്വാളിറ്റിയുള്ള പിക്ചർ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ 50 ക്വാളിറ്റിയുള്ള പിക്ചറുകൾ മാത്രമാണ് ഇടുന്നതെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ സന്ദർശിക്കുന്ന ആൾക്ക് എപ്പോഴും നിങ്ങളെപ്പറ്റി ഒരു നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആലമി, അഡോബി, ഷട്ടർസ്റ്റോക്ക് തുടങ്ങിയ സൈറ്റുകളിലും വളരെ ക്വാളിറ്റിയുള്ള പിക്ചറുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ സൈറ്റുകൾ വഴിയും നിങ്ങൾക്ക് ഒരു ഓഫർ വരാൻ സാധ്യതയുണ്ട്.
ആ സൈറ്റിൽ നിങ്ങളുടെ പിക്ചറുകളും നിങ്ങളുടെ വർക്കും കണ്ടിട്ട് ഈ പറയുന്ന പോലെ ഒരു പ്രോജക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്കൊരു ഇൻകം കിട്ടും. അത്തരത്തിൽ വരുന്ന ഇൻകം എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് ആയിരിക്കാനാണ് സാധ്യത. എക്സ്പെഷ്യലി യൂറോപ്പിൽ നിന്ന് വരുന്ന ഓഫറുകൾ വളരെ നല്ലൊരു ഓഫറുകളായിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. അഞ്ചാമതായുള്ളൊരു ഓപ്ഷൻ ഏതെങ്കിലും ഒരു കമ്പനിക്ക് വേണ്ടി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്യുക എന്നതാണ്. ഇന്ന് അത്തരത്തിലുള്ള ഓപ്ഷൻസ് വളരെ കുറവാണ്. കാര്യം ആരും ഒരു സ്ഥിരം എംപ്ലോയിയായി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറിനെ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ടുന്ന ഡേറ്റ മാർക്കറ്റിൽ നിന്ന് ലഭ്യമാണ്. ആറാമതായി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി കോൺടെസ്റ്റുകൾ വഴി അതിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനങ്ങൾ വഴി നമുക്കൊരു ചെറിയ ഇൻകം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇത്തരം രീതികളിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് ഒരു ഇൻകം കണ്ടെത്താൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റു മേഖലകളെപ്പോലെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നാളെ നമുക്ക് ഇൻകം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്ന് കിട്ടും, എത്ര കിട്ടും എന്നൊന്നും നമുക്ക് മുൻകൂട്ടി പറയാനും സാധിക്കില്ല. ഏതെങ്കിലും ഒരു സേഫായിട്ടുള്ള പ്രോജക്റ്റ് കയ്യിൽ വരുന്നത് വരെ മന്ത്ലി അല്ലെങ്കിൽ ഇത്ര ഇൻകം നമുക്ക് കിട്ടും എന്നൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാനും സാധിക്കില്ല. ഓൺലൈൻ സൈറ്റുകളും ബാക്കിയുള്ള സെമിനാറുകളും ബുക്സും ഇതൊക്കെ ഒരു സ്ഥിര വരുമാനമായിട്ട് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. പക്ഷെ തീർച്ചയായും നിങ്ങളുടെ കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് നിങ്ങൾക്കൊരു ഇൻകം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി നിങ്ങൾക്കൊരു പ്രൊഫഷനായി കൊണ്ട് നടക്കാൻ താല്പര്യമില്ലെങ്കിലും നിങ്ങളുടെ ചിത്രങ്ങൾ ഓൺലൈൻ നിങ്ങൾ വയ്ക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങളുടെ ഗിയറിൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത് ഹ്യൂജാണ്. നിങ്ങൾക്ക് ഇനിയും അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടാവും. അപ്പം അത്തരത്തിലുള്ള ഒരു അപ്ഗ്രേഡിന് ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻകമുകൾ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഓൺലൈൻ സൈറ്റുകൾ വഴി വിറ്റുപോയാൽ എനിക്ക് വരുമാനം നേടിത്തന്ന ചില ചിത്രങ്ങളാണ് ഇവ. See you soon. Bye bye.